ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും സ്വാഗതം. ഇന്ന് നമുക്ക് കുറേയധികം പെറ്റ്സും ബേഡ്സും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാ വീഡിയോയിലും ഒക്കെ പറയുന്ന പോലെ തന്നെ മാക്സിമം നേരിട്ട് പോയി കണ്ട് എടുക്കാനായിട്ട് ശ്രമിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതേപോലെ പെറ്റ്സ് ബേഡ്സ് സെയിൽ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പോൾ താഴെ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ വീഡിയോസ് അയച്ചു തന്നാൽ മതി. വീഡിയോ അയക്കുമ്പോൾ ലാൻഡ്സ്കേപ്പിൽ വീഡിയോ എടുത്ത് അയക്കുക. അതോടൊപ്പം തന്നെ അതിൻ്റെ താഴെ തന്നെ റേറ്റ്, എല്ലാ ഡീറ്റെയിലും അതിനെക്കുറിച്ച് പറ്റിയിട്ടുള്ള എല്ലാ ഡീറ്റെയിലും ഒന്ന് ടൈപ്പ് ചെയ്ത് അയക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ വോയിസ് ഇട്ടിരുന്നാലും മതി. അപ്പോൾ വീഡിയോ അയക്കുമ്പോൾ തന്നെ ഒരുമിച്ച് അയക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യമായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഗ്രീൻ ചിക്ക് കൊണൂറും പൈനാപ്പിൾ കൊണൂറും കൂടെ വന്നിട്ടുള്ള പെയറാണ് വന്നിട്ടുള്ളത്. 2 വർഷം ഏജ് ആയിട്ടുള്ളതാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. കോഡ് നമ്പർ 1 കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റായിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 5000 രൂപയാണ്. ഈ പെയർ ബ്രീഡിംഗ് പെയറായിട്ടുള്ള ഗ്രീൻ ചിക്ക് കൊണൂറും പൈനാപ്പിൾ കൊണൂറായിട്ടുള്ള ബേഡിന് റേറ്റ് വരുന്നത്. 2 വർഷം ഏജ് ആയിട്ടുള്ളതാണ്. 5000 രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. താല്പര്യമുള്ളൊരു കോഡ് നമ്പർ 1 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പെയർ ബർപ്പനാണ് വന്നിട്ടുള്ളത്. പ്രാവാണ് കേട്ടോ. അപ്പോൾ 500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. കോഡ് നമ്പർ 2 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. റേറ്റ് വീണ്ടും അഡ്ജസ്റ്റബിൾ ആണ്. റേറ്റ് ചൂസ് ചെയ്യുന്നത് 500 രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്തിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 1200 രൂപയ്ക്ക് വന്നിട്ടുള്ള പെയറായിട്ട് വന്നിട്ടുള്ള പ്രാവാണ് വന്നിട്ടുള്ളത്. സ്ഥലം വരുന്നത് കാസർഗോഡാണ്. കോഡ് നമ്പർ 3 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. റേറ്റ് 1200 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് നാടൻ കോഴി കുഞ്ഞുങ്ങളാണ് വന്നിട്ടുള്ളത്. 150 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് റേറ്റ് വരുന്നത്. 7 പീസ് അവൈലബിൾ ആണ്. 43 ദിവസമായിട്ടുള്ള നാടൻ കോഴി കുഞ്ഞുങ്ങളാണ് വന്നിട്ടുള്ളത്. 150 രൂപയാണ് പീസ് റേറ്റ്. സ്ഥലം തിരുവനന്തപുരത്താണ്. കോഡ് നമ്പർ 4 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുറേയധികം മുഖിപ്രാവുകളാണ് വന്നിട്ടുള്ളത്. പല നിറത്തിലുള്ള മുഖിപ്രാവ് നമുക്ക് വരും ക്ലിപ്പിലായിട്ട് കാണാവുന്നതാണ്. ഇതിൻ്റെ പീസ് റേറ്റ് ആയിട്ട് റേറ്റ് വരുന്നത് 300 രൂപയാണ് റേറ്റ് വരുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഡ് നമ്പർ 5 കേട്ടോ. അതിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഏതെടുത്താലും 300 രൂപയാണ് പീസ് റേറ്റ്. പെയറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പെയറായിട്ട് തരുന്നതായിരിക്കും. സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ സിംഗിളായിട്ടും തരുന്നതായിരിക്കും. അപ്പോൾ റേറ്റ് 300 രൂപയാണ് പീസ് റേറ്റ്. മെയിലും ഫീമെയിലായിട്ടുള്ള ഒരുപാട് ബേഡ്സിനെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ടുണ്ട്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഡ് നമ്പർ 5 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ബാക്കിയുള്ള വീഡിയോസിൻ്റെ ക്ലിപ്പൊക്കെ നമുക്ക് വരും ക്ലിപ്പിലായിട്ട് കാണാം. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് റാബിറ്റാണ് വന്നിട്ടുള്ളത്. നമുക്ക് 75 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. കോഡ് നമ്പർ 6 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. തിരുവനന്തപുരം ജില്ലയിൽ നെയ്റ്റിങ്കരയാണ് സ്ഥലം വരുന്നത്. ഏതെടുത്താലും 75 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് റേറ്റ് ചൂസ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ മാക്സിമം നേരിട്ട് പോയി കണ്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഫ്ലൈയിങ് ഡക്കാണ് വന്നിട്ടുള്ളത്. ഈ ഫ്ലൈയിങ് ഡക്കിൻ്റെ റേറ്റ് ആയിട്ട് ഒരു ചൂസ് ചെയ്യുന്ന 250 രൂപയാണ് റേറ്റ് വരുന്നത്. 250 രൂപയാണ് കേട്ടോ. സ്ഥലം വരുന്നത് കോട്ടയത്താണ്. കോഡ് നമ്പർ 7 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ടോട്ടൽ 5 പീസ് അവൈലബിൾ ആണ്. 1 മാസം ഏജ് ആയിട്ടുള്ള ഫ്ലൈയിങ് ഡക്കാണ് കാണാനായിട്ട് സാധിക്കുന്നത്. താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് മെയിലും ഫീമെയിലായിട്ടുള്ള കേറ്റാണ് വന്നിട്ടുള്ളത്. 4000 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് റേറ്റ് ചൂസ് ചെയ്യുന്നത്. 2 മാസം ഏജ് ആയിട്ടുള്ള ഫീമെയിൽ കേറ്റും മെയിൽ കേറ്റുമാണ് വന്നിട്ടുള്ളത്. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. കോഡ് നമ്പർ 8 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 4000 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് വരുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ബേഡ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പെയറിൻ്റെ റേറ്റ് വരുന്നത് 1600 രൂപയാണ് റേറ്റ് വരുന്നത്. സ്ഥലം വരുന്നത് കണ്ണൂർ പയ്യന്നൂരാണ് കേട്ടോ. കോഡ് നമ്പർ 9 അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഷാർക്കാണ് വന്നിട്ടുള്ളത്. അക്യൂറത്തിലേക്ക് ഇടുന്ന ഷാർക്കാണ്. പീസ് റേറ്റ് 180 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഒരു ഫീമെയിൽ ഹസ്കിയാണ് വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 25000 രൂപയാണ് സിംഗിൾ പീസിന് മാത്രം റേറ്റ് വരുന്നത്. 11 മാസം ഏജ് ആയിട്ടുള്ളൊരു ഫീമെയിൽ ഡോഗാണ്. മലപ്പുറം ജില്ലയിലാണ് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളൊരു കോഡ് നമ്പർ 10 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി.
ഇതിൻ്റെ റേറ്റ് 25,000 രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. 11 മാസം ഏജ് ആയിട്ടുള്ള ഒരു ഫീമെയിൽ ഹസ്കിയാണ്. താല്പര്യമുള്ളവരെ കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുറേയധികം ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ആണ് വന്നിട്ടുള്ളത്. ടോട്ടൽ 5 പീസ് അവൈലബിൾ ആണ്. 5 പീസിനും കൂടെ 1250 രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടില്ലേ, നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്നത് തന്നെയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഡ് നമ്പർ 11 കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ടോട്ടൽ റേറ്റ് 1250 രൂപയാണ്. നിങ്ങളിപ്പോൾ ഫ്രീമി കാണുന്ന എല്ലാ ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെയും കൂടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർ കോഡ് നമ്പർ 11 കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 100 രൂപയ്ക്ക് വന്നിട്ടുള്ള പ്രാവാണ് വന്നിട്ടുള്ളത്. സ്ഥലം വരുന്നത് പത്തനംതിട്ടയാണ് സ്ഥലം വരുന്നത്. കോഡ് നമ്പർ 12 കേട്ടോ. ഇത് വന്നിട്ടുള്ളത് 160 രൂപയ്ക്ക് വന്നിട്ടുള്ള പ്രാവാണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 200 രൂപയ്ക്ക് വന്നിട്ടുള്ള നാടൻ പ്രാവാണ് വന്നിട്ടുള്ളത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 450 രൂപയ്ക്ക് വന്നിട്ടുള്ള പ്രാവാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോഡ് നമ്പർ 12 കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പറവ പ്രാവുകളാണ് വന്നിട്ടുള്ളത്. ഫീമെയിലാണ് വന്നിട്ടുള്ളത്. 500 രൂപയാണ് ഈ സിംഗിൾ പീസിന് മാത്രം റേറ്റ് വരുന്നത്. ഫീമെയിൽ ബേർഡാണ് കേട്ടോ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഡ് നമ്പർ 13 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ റേറ്റ് 500 രൂപയാണ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് 400 രൂപയ്ക്ക് വന്നിട്ടുള്ള പറവ പ്രാവാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളറായിട്ട് വന്നിട്ടുള്ള 400 രൂപയ്ക്ക് വന്നിട്ടുള്ളതാണ് വന്നിട്ടുള്ളത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. കോഡ് നമ്പർ 13 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാത്തിൻ്റെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. മാക്സിമം നേരിട്ട് പോയി കണ്ട് എടുക്കാനായിട്ട് ശ്രമിക്കാം. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ള ഫീമെയിൽ ബേർഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 400 രൂപയാണ് ഈ സിംഗിൾ പീസിന് മാത്രം റേറ്റ് വരുന്നത്. ഇതും സ്ഥലം മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. കോഡ് നമ്പർ 13 കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് സാറ്റി മെയിൽ ബേർഡാണ് വന്നിട്ടുള്ളത്. 250 രൂപയാണ് ഈ സിംഗിൾ പീസിന് മാത്രം റേറ്റ് വരുന്നത്. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. കോഡ് നമ്പർ 14 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. റേറ്റ് 250 രൂപയാണ് ഈ മെയിൽ ബേർഡിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 3 ഹിപ്പിയും അതോടൊപ്പം തന്നെ ഫാൻറ്റയിലും കൂടെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫാൻറ്റയിൽ ഫീമെയിലാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ആയിട്ട് ടോട്ടൽ 4 പീസ് എല്ലാം കൂടെ ആയിട്ട് 3200 രൂപയ്ക്കാണ് കൊടുക്കാനായിട്ട് പോകുന്നത്. സ്ഥലം വരുന്നത് കാസർഗോഡാണ്. കോഡ് നമ്പർ 15 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതിൽ കാണുന്ന ഫാൻറ്റയിൽ ഒരു ഫീമെയിൽ ബേർഡാണ് വന്നിട്ടുള്ളത്. ബാക്കി ഹിപ്പിയും അതോടൊപ്പം തന്നെ ജാക്കോബി മിക്സും കൂടെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 3200 രൂപയാണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് മുഖിപ്രാവാണ് വന്നിട്ടുള്ളത്. 200 രൂപയാണ് ഈ പേരിൻ്റെ മുഖിക്ക് റേറ്റ് വരുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറത്താണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് നാടൻ പ്രാവാണ് വന്നിട്ടുള്ളത്. 100 രൂപയാണ് ഈ സിംഗിൾ പീസിന് മാത്രം റേറ്റ് വരുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പൗഡറാണ് വന്നിട്ടുള്ളത്. 300 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. റേറ്റ് ഒന്നും കൂടെ പറയണം, 300 രൂപയാണ് കേട്ടോ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഡ് നമ്പർ 16. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഈ ചെറിയൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇതേപോലുള്ള കിടിലം സെയിൽ പോസ്റ്റ് വീഡിയോ ആണ് ഡെയിലി 7 മണിക്ക് നമ്മൾ ചാനൽ എഴുതിയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് സപ്പോർട്ടായിരിക്കും. സോ സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ കുറേ വീഡിയോസ് വരുന്നത്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് വേണം. അതോടൊപ്പം തന്നെ നമ്മുടെ ബ്ലോഗ് ചാനലിലും അതോടൊപ്പം തന്നെ മറ്റ് ചാനലിലൊക്കെ നമ്മൾ കിടിലം വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. മാക്സിമം സപ്പോർട്ട് ചെയ്യാം. ഇനി അടുത്തൊരു കിടിലം വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.